അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളുടെ എല്ലാ വാഹനങ്ങളുടെയും ഹെഡ്ലൈറ്റ് കമ്പനി എന്ന് വരുമ്പോൾ തന്നെ അതൊരു UV പ്രൊട്ടക്റ്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റ് നമുക്ക് പുതിയതിലോട്ട് മാറ്റാണ്ട് നമുക്ക് പഴയ ഹെഡ്ലൈറ്റ് എങ്ങനെ ഇച്ചിരി കൂടി ഭംഗിയാക്കി പുതുമയോടെ വെച്ച് നടക്കാം. അതായത് നമുക്ക് പോളിഷ് ചെയ്ത് വെക്കുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ആർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ സൈഡ് മൊത്തം മാസ്ക് ചെയ്യുകയാണ്. മാസ്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മെഷീൻ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസ്കിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാസ്കിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് മൊത്തം കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നത് നമുക്ക് വീട്ടിൽ സിന്തറോട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് സാധാ ഏതെങ്കിലും പോളിഷിങ് റബ്ബിങ് കോമ്പൗണ്ട് മേടിച്ചാൽ നമുക്ക് സാധാരണ പോലെ നമുക്ക് വീട്ടിലിട്ടും ഈ ഒരു ഹെഡ്ലൈറ്റ് നമുക്ക് റീസ്റ്റോറേഷൻ ചെയ്യാനാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു 2000 പേപ്പർ ഇട്ട് കട്ട് ചെയ്യുന്നത്, 2000 3M പേപ്പർ ഇട്ട് കട്ട് ചെയ്യുന്നത്. നമുക്ക് സാധാ 3M വേണമെന്നില്ല, ഏതെങ്കിലും പേപ്പർ ഇട്ട് സാൻഡിങ് പേപ്പർ ഇട്ട് കട്ട് ചെയ്യാം. ഒരു 2000 പേപ്പറൊക്കെ ഇടുക. 1500 ഇട്ടാൽ ചിലപ്പോൾ വേണമെങ്കിൽ ആ സ്ക്രാച്ച് കളയാൻ ടാസ്ക് ആയിരിക്കും. അപ്പോൾ 2000 3000 വലിയ കുഴപ്പമില്ല. 2000 പറ്റിയതാണ്. കാരണം അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കളയുമ്പോൾ ഒരു നല്ല ഫിനിഷിങ് കിട്ടും. കാരണം കട്ട് ചെയ്യുമ്പോൾ ഇനി ഭയങ്കര മങ്ങൽ പോലെ ഇരിക്കും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പോളിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൊത്തം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ വിള്ളലുണ്ട്. അത് ഉള്ളിലാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് പുറമേ ഉള്ളതാണ് നമുക്ക് മെനയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡ് അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ലൈറ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം അപ്പുറത്തെ ലൈറ്റിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇത് മൊത്തം ഇപ്പോൾ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതും കട്ട് ചെയ്തു. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ പോളിഷിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. പോളിഷിങ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പേപ്പർ വെച്ച് മെഷീനിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം കൈയിട്ട് കട്ട് ചെയ്ത് ശരിയായില്ല, നമുക്ക് കൈയിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ നമ്മുടെ മെഷീനിട്ട് ഒന്ന് പെർഫെക്റ്റ് ആയിരുന്നു. ആദ്യം 2000 ഇട്ട് അതിന് ശേഷം 3000 ഒന്ന് ലെവൽ ചെയ്യുന്നുണ്ട്. നമുക്ക് സാധാരണ 2000 പേപ്പർ നമ്മൾ മേടിച്ചിട്ട് നമുക്ക് തന്നെ കൈ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന റൂപ്പസ് എന്ന് പറയുന്ന കമ്പനിയുടെ പോളിഷിങ് കോമ്പൗണ്ടാണ്. ഇത് നമ്മൾ വണ്ടി പോളിഷ് ചെയ്യുന്ന ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ട് ഇട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ട് തന്നെ വേണമെന്നില്ല, ഏത് കോമ്പൗണ്ടും വെച്ച് നമുക്ക് ഹെഡ്ലൈറ്റ് റീസ്റ്റോർ ചെയ്യാവുന്നതാണ്. കാരണം ഇത് പുറമേ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ മെയിനായിട്ട് വരുന്നത് നമ്മൾ ഈ വെയിലത്തേക്ക് ഈ വണ്ടി ഇടുമ്പോൾ ആ ഒരു സൂര്യപ്രകാശം കൊണ്ട് ആ ഒരു ലൈറ്റ് മങ്ങിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു മഞ്ഞ കളറായി വരും. അപ്പോൾ ആ ഒരു മഞ്ഞ കളർ നമ്മൾ വ്യക്തതയോടെ നമുക്ക് രാത്രിയൊക്കെ പോകുമ്പോൾ ഒരു ക്ലിയർ കിട്ടണമെന്ന് നമുക്കിത് തിളങ്ങിയിരിക്കണം. തിളങ്ങിക്കാൻ നമുക്ക് ഒരു ഇച്ചിരി വിസിബിലിറ്റി കൂടും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് റബ്ബിങ് കോമ്പൗണ്ട് ഇട്ട് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യുമ്പോൾ തന്നെ അത് മെനയി കിട്ടും. ഇപ്പോൾ ഈ ഒരു ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല വ്യക്തതയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ചെയ്ത് ചെയ്യാൻ പോകണില്ല. അപ്പോൾ ഇനി ഇപ്പുറത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നല്ല വ്യക്തതയാകും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് സാധാരണ നമുക്കിപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ സൈറ്റുകളിലൊക്കെ പല ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ്റെ പല കോമ്പൗണ്ട്സ് ഉണ്ട്. നമുക്ക് അതൊക്കെ എല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ രണ്ടും ലൈറ്റ് നമ്മൾ വ്യക്തതയോടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മഞ്ഞ കളറായിരുന്നു. നമുക്ക് ഈ മഞ്ഞപ്പ് മാറ്റിയെടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ക്രാക്കൊക്കെ ആണെങ്കിൽ നമുക്കതൊന്നും മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ഈ 2 ലൈറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത്. ഇതൊരു സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് ചിലവില്ലാണ്ട്